ഇങ്ങനെ പുറത്ത് കമത്തിയിട്ട് എയർ തട്ടിക്കളയുന്നതാണോ സേഫ്, അല്ലെങ്കിൽ അതാണോ ഏറ്റവും നല്ലത്? ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു ക്വസ്റ്റ്യനുമായിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ബേബീസിന് പാൽ കൊടുത്തു കഴിഞ്ഞിട്ട് വെറുപ്പിക്കുമല്ലോ, അല്ലെങ്കിൽ എയർ തട്ടിക്കളയും. എന്നെ ഫോളോ ചെയ്യുന്നവരും എൻ്റെ വീഡിയോസ് കാണുന്നവരും നിങ്ങൾ ഏത് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ചിലവർ ഇങ്ങനെ തുളത്തിട്ടിട്ട് ഹെഡ് നല്ല സപ്പോർട്ട് ചെയ്ത് എയർ തട്ടിക്കളയും. നമ്മൾ സൂക്ഷിക്കണം, കൊച്ചിൻ്റെ മൂക്കടഞ്ഞു പോകാതെ, ശ്വാസം കിട്ടാതെ. അപ്പം തോളത്ത് തട്ടിക്കളയുന്നതാണോ സേഫ്, അല്ലെങ്കിൽ അതാണോ എഫക്റ്റീവ്? ഒന്ന് കാലേ വെച്ചിങ്ങനെ പതുക്കെ തട്ടിക്കളയാം, അല്ലെങ്കിൽ ചെറുതായിട്ടൊരു മൂവ്മെൻറ്റ് കൊടുത്ത് ഒരു പ്രഷർ കൊടുത്ത് ഗ്യാസ് തട്ടിക്കളയാം. അതാണോ എഫക്റ്റീവ്? ഇനി തോളത്ത് വെച്ച് കളയുന്നതാണോ എളുപ്പം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.